ഇത്തരം പരിപാടികൾ ഏറ്റെടുത്തു നടത്തുന്ന സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് ധാർമ്മിക മൂല്യങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ധാർമ്മിക മൂല്യങ്ങളുടെ പുനരുജ്ജീവനത്തിന് വേണ്ടിയിട്ടുള്ള വൻപിച്ച പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ജനകീയ പ്രസ്ഥാനം വിയോജിപ്പുകൾ പല കാര്യങ്ങളിലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം 100% എല്ലാ കാര്യങ്ങളിലും വിയോജിപ്പാണ് എന്ന അഭിപ്രായമൊന്നുമില്ല. അഭിപ്രായ വൈജാത്യം ജനാധിപത്യത്തിൽ അനുപേക്ഷണീയമാണ്. പല കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളവും ഗവൺമെന്റിനും സോളിഡാരിറ്റിയുമായും ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടും ഒക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം, സ്വാഭാവികമാണ്. അഭിപ്രായ വൈജാത്യം എന്ന് പറയുന്ന ജനാധിപത്യ പ്രക്രിയയുടെ ശാക്തീകരണത്തിനും അനുപേക്ഷണീയമാണ്. പക്ഷേ ഇതിന്റെ ഒന്നും ഉദ്ദേശശുദ്ധിയെ അല്ലെങ്കിൽ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിനുള്ള ഇച്ഛാശക്തിയെ ഒരിക്കലും നമുക്ക് പുറകോട്ട് തിരിച്ചു പിടിക്കാനോ അല്ലെങ്കിൽ അത്തരം പ്രവർത്തനങ്ങളെ നിരുത്സാഹപ്പെടുത്താനോ വേണ്ടി കഴിയില്ല. അതുകൊണ്ട് ഈ കാര്യങ്ങളിൽ ഗവൺമെന്റിന് തുറന്ന മനസ്സാണ്. ഇത്തരം പ്രവർത്തനങ്ങൾ ശരിക്കും ഇതാണ് യഥാർത്ഥ ഇസ്ലാമിക പ്രവർത്തനങ്ങൾ, ഇതിനെയാണ് വിശുദ്ധ ഇസ്ലാം എന്ന് വിശേഷിപ്പിക്കപ്പെടേണ്ടത്. കർമ്മങ്ങളിലൂടെയാണ് നീ ശരിയായ സത്യവിശ്വാസിയാണോ അല്ലയോ എന്ന് ബോധ്യപ്പെടുത്തേണ്ടത്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്ന്, നിന്റെ അയൽപ്പക്കത്തുള്ളവൻ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, നീ ഉജ്ജ്വലമായ മണിമാളികൾ രമ്യഹർമ്മ്യങ്ങൾ പണിതുയർത്തുമ്പോ തൊട്ട് അയൽപ്പക്കത്തുള്ള 3 സെന്റ് കോളനിയിൽ 4 സെന്റ് കോളനിയിൽ കഴിയുന്ന പാവപ്പെട്ടവന്റെ കൂരയിലേക്കുള്ള വെളിച്ചം തടസ്സപ്പെടുത്തിക്കൊണ്ടാണ് നിന്റെ ഭവനത്തിന്റെ നിർമ്മാണമെങ്കിൽ അവന്റെ അനുമതി കൂടാതെ ഒരു കാരണവശാലും ആ ഭവനം നിർമ്മിക്കാൻ പാടില്ല എന്ന് പഠിപ്പിച്ച ഒരു വിശ്വാസം. അധ്വാനിക്കുന്നവൻ, പണിയെടുക്കുന്നവൻ, അധ്വാനിക്കുന്നവന്റെ സ്വേദഗണങ്ങൾ വറ്റുന്നതിന് മുമ്പ് അവൻ അർഹതപ്പെട്ട കൂലി കൊടുക്കണം. കൂലി എന്നല്ല പറഞ്ഞത്, അർഹതപ്പെട്ട കൂലി കൊടുക്കണമെന്ന് പഠിപ്പിച്ച വിശ്വാസം. അയൽപക്കത്തുള്ളവൻ അത്താഴം, അതും ഒരു ചുറ്റളവ് പറഞ്ഞിട്ടുണ്ട്, അയൽപക്കത്തുള്ളവൻ അത്താഴം കഴിക്കാതെ പട്ടിണി കിടക്കുമ്പോ നീ അത്താഴം കഴിക്കുന്നുവെങ്കിൽ നീ എന്നെ പിൻപറ്റുന്നവനല്ല എന്ന് പറഞ്ഞ പ്രവാചകനായ മുഹമ്മദ് നബി തിരുമേനിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദർശനം. ഇതൊക്കെ വിശുദ്ധ ഇസ്ലാമിന്റെ അല്ലെങ്കിൽ സത്യവിശ്വാസ പ്രസ്ഥാനത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള കർമ്മങ്ങളാണ്. ഉള്ളവൻ ഇല്ലാത്തവനെ സഹായിക്കണമെന്ന് പറഞ്ഞത് ഏറ്റവും വലിയൊരു മനുഷ്യാവകാശത്തിന്റെ പ്രഖ്യാപനം എന്ന നിലയിൽ കാണാൻ കഴിയുന്നതാണ്. വാർഷിക വരുമാനത്തിന്റെ നിയതമായിട്ടുള്ള ശതമാനം, അതൊക്കെ തന്നെ പരിശോധിച്ചാൽ അതിൻ്റെയൊക്കെ ശാസ്ത്രീയ ബോധം എത്രമാത്രം വ്യക്തമായി ബോധ്യപ്പെടും. കാർഷിക വരുമാനത്തിന്റെ നിയതമായിട്ടുള്ള ശതമാനം, അതിൽ കാർഷിക വരുമാനത്തെ സംബന്ധിച്ചും വാർഷിക വരുമാനത്തെ സംബന്ധിച്ചും ഒക്കെയുള്ള ശതമാനം കണക്കാക്കുമ്പോൾ തന്നെ അതിൽ കൂടുതൽ ചെലവഴിച്ചുകൊണ്ട് ഉൽപ്പാദനം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ശതമാനത്തിന്റെ തോത് കുറവ് അല്ലെങ്കിൽ കൂടുതൽ, ആ നിയതമായ ശതമാനം ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കണമെന്നും അത് ഉള്ളവന്റെ ഔദാര്യമല്ല മറിച്ച് ഉള്ളവന്റെ ചുമതലയും ഇല്ലാത്തവനത് ലഭിക്കാനുള്ളത് അവന്റെ അവകാശവുമാണ് എന്ന് പ്രഖ്യാപിച്ച മതമാണ് വിശുദ്ധ ഇസ്ലാം. പ്രവാചകന്റെ വിടവാങ്കൽ പ്രസംഗത്തിൽ ഇന്ന് ഇസ്ലാമിക പലിശരഹിത ബാങ്കിംഗ് സംവിധാനത്തെ സംബന്ധിച്ച് ആലോചിക്കുന്നു. 7ാം നൂറ്റാണ്ടിൽ പ്രവാചകന്റെ വിടവാങ്കൽ പ്രസംഗത്തിൽ, ആ വിടവാങ്കൽ പ്രസംഗത്തിൽ 100,000-ത്തിലധികം വരുന്ന അനുയായികളെ അഭിസംബോധന ചെയ്യുന്ന മധ്യയാണ് പ്രവാചകൻ പ്രഖ്യാപിച്ചത്, മൂലധനത്തിന്മേൽ ആർജിക്കുന്ന പലിശ ഹറാമാണ്, നിഷിദ്ധമാണ്. അതുകൊണ്ട് തന്നെ പലിശ വാങ്ങരുത്, പലിശരഹിത സാമ്പത്തിക സംവിധാനത്തെ സംബന്ധിച്ച് പ്രഖ്യാപിച്ചു. മൂലധനത്തിന്മേൽ ആർജിക്കുന്ന പലിശ ഹറാമാണെന്ന് അതും സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് ചെയ്യുന്നത് പോലെ തന്നെ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുക, അതാണ് ഇസ്ലാം. വാക്കും പ്രവൃത്തിയും ഒന്ന്. ആ സമ്മേളനത്തിൽ വെച്ച് പ്രവാചകൻ പ്രഖ്യാപിക്കുമ്പോൾ തന്നെ, ഹറാമെന്ന് പ്രഖ്യാപിക്കുമ്പോൾ തന്നെ, തന്റെ പിതൃവിയൻ അബ്ബാസിന് ലഭിക്കാനുള്ള പലിശ പരസ്യമായി ആ സമ്മേളനത്തിൽ വെച്ച് ദുർബലപ്പെടുത്തി. അപ്പൊ പലിശരഹിത സാമ്പത്തിക വ്യവസ്ഥയെ സംബന്ധിച്ച് കറുത്തവൻ വെളുത്തവനേക്കാളോ വെളുത്തവൻ കറുത്തവനേക്കാളോ ശ്രേഷ്ഠനല്ല. ഉള്ളവൻ ഇല്ലാത്തവനോ അല്ലെങ്കിൽ ധനികൻ ദരിദ്രനേക്കാളോ ദരിദ്രൻ ധനികനേക്കാളോ ശ്രേഷ്ഠനല്ല. അറബി അനറബിയേക്കാളോ അനറബി അറബിയേക്കാളോ ശ്രേഷ്ഠനല്ല. ശ്രേഷ്ഠതയ്ക്ക് ആധാരം ജീവിതത്തിലെ സൂക്ഷ്മതയത്രേ. സൂക്ഷ്മതയുള്ള ജീവിതം നയിക്കുന്നവനാരോ അവനാണ് പരമകാരുണികനായ സ്രഷ്ടാവായ ദൈവത്തോട് ഏറ്റവും കൂടുതൽ അടുത്തവൻ.